ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വിമ്മിംഗ് ബേഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടല്ല, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൂടി അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഇന്ന് എൻ്റെ മോളുടെയും അതുപോലെ എൻ്റെ ഹസ്ബൻഡിൻ്റെയും ബർത്ത്ഡേ ആണ്. അപ്പോൾ നിങ്ങളിന്ന് കാണാൻ പോകുന്നത് ഒരു കുട്ടി ബർത്ത്ഡേ വ്ളോഗാണ്. നമുക്ക് ഫസ്റ്റ് ഒന്ന് അമ്പലത്തിൽ പോകണം, അത് കഴിഞ്ഞ് വീട്ടിലെത്തി ബർത്ത്ഡേ കേക്ക് ഒന്ന് കട്ട് ചെയ്യുക, അത് കഴിഞ്ഞ് സദ്യയൊക്കെ കഴിച്ച് ഈവനിങ് കുട്ടീനെ കൊണ്ടൊന്ന് പാർക്കിൽ പോകണം, അത് കഴിഞ്ഞിട്ട് ചെറിയൊരു ഷോപ്പിംഗ് നടത്തണം, മോൾക്കും ഞങ്ങൾക്കൊക്കെ ഡ്രസ്സ് എടുക്കണം, അതുപോലെ വീട്ടിലേക്ക് കുറച്ച് സാധനമൊക്കെ മേടിക്കുക. ഇതൊക്കെയാണ് ഇന്നത്തെ പ്ലാന്. അപ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അമ്പലമൊക്കെ എത്തിയിട്ട് ഞാൻ അമ്പലത്തിൽ കയറാൻ പോവാണ്. ഞങ്ങളുടെ ഫ്ലാറ്റിനടുത്ത് തന്നെ ഒരു മലയാളീസിൻ്റെ അയ്യപ്പൻകാവ് ഉണ്ട്, അവിടേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. ഗോപുട്ടി അങ്ങനെ അമ്പലത്തിലൊക്കെ കയറി തൊഴുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ എല്ലാവരുടെ പേരിൽ വഴിപാടുകളൊക്കെ കഴിച്ചു. ഗോപുട്ടി ഇട്ടിട്ടുള്ളത് വിഷുവിന് ഞാൻ ചെയ്തിട്ടുള്ള പട്ടുപാവാടയാണ്. അത് ഞാൻ ഫുള്ളായിട്ടുള്ള ഔട്ട്ഫിറ്റ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ അതുകൂടി കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് ഈ പട്ടുപാവാട തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അമ്പലത്തിൽ ഇതുപോലെ കുറച്ച് ശിലാരൂപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗോപുട്ടിനെ അവിടെയൊക്കെ നിർത്തിയിട്ടൊന്ന് ഫോട്ടോസ് എടുത്തു കേട്ടോ. ഇതൊന്നും വിളക്ക് വെച്ച് ആരാധിക്കുന്ന ശിലകളായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഗോപുട്ടിനെ നിർത്തിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തത്. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇതാ അമ്പലത്തിൽ നിന്ന് ഗോപുട്ടി ഇറങ്ങി വരികയാണ്. അച്ഛൻ വണ്ടിയുമായിട്ട് വരുന്ന കണ്ടിട്ട് ഒരു ഹായ് ഒക്കെ കൊടുക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഏട്ടൻ്റെയും അതുപോലെ ഗോപുട്ടിയുടെയും പേരിൽ ബർത്ത്ഡേ കേക്കൊക്കെ മേടിച്ച് നമ്മൾ വീടെത്തിയിട്ടുണ്ട്. ഗോപുട്ടിയാണെങ്കിൽ ബർത്ത്ഡേ കട്ട് ചെയ്യാനായിട്ട് ഡ്രസ്സൊക്കെ മാറ്റി റെഡിയായി നിൽക്കുകയാണ്. ഇതിനിടയിൽ ഞാൻ ബർത്ത്ഡേ സദ്യയൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് മോളുടെ ബർത്ത്ഡേ ഡ്രസ്സ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. നാട്ടിൽ നിന്ന് എൻ്റെ അച്ഛനും അമ്മയും ഗോപുട്ടി കേക്ക് കട്ടിന് കാണാനായിട്ട് വീഡിയോ കോൾ ചെയ്യാണ്. അതുപോലെ എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് കട്ട് ചെയ്യണം. ഇത് അച്ഛൻ്റെ കേക്ക്, ഇതെൻ്റെ കേക്ക്. കാരണം എനിക്ക് ഈ കളറാണ് ഇഷ്ടം കേട്ടോ, അതുകൊണ്ടാണ് ഈ കേക്ക് എനിക്ക്. ചെറിയ രീതിയിൽ ഞങ്ങൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഒന്നിച്ച് നിന്നിട്ട് ഗോപുട്ടിയുടെയും അതുപോലെ ഏട്ടൻ്റെയും കേക്ക് കട്ട് ചെയ്തിരുന്നു കേട്ടോ. ഫോട്ടോസ് എടുത്തു തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വീഡിയോസിനായിട്ട് ഒന്നുകൂടി ഒന്ന് കേക്ക് കട്ട് ചെയ്യാണ്. അതിൻ്റെ ഗോപുട്ടി എനിക്ക് കേക്ക് തരികയാണ് കേട്ടോ. എന്നിട്ട് ഇത് അച്ഛനും അമ്മയ്ക്കും ഫോൺ കൂടി കേക്ക് കൊടുക്കുകയാണ്. കേക്കൊക്കെ കഴിച്ച് ഗോപുട്ടി നല്ല ഹാപ്പി ആയിട്ട് തുള്ളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഏട്ടൻ ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഗിഫ്റ്റ് കണ്ടപ്പോൾ അവൾ ആകെ സർപ്രൈസ്ഡ് ആയിപ്പോയി. കാരണം ഞങ്ങൾ അവളെ കാണാണ്ട് എടുത്തു വെച്ചിരിക്കുന്നു കേട്ടോ. നാട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ കൊറിയറായിട്ട് അയച്ചിരിക്കുന്നു ഗിഫ്റ്റ്. അവൾ കാണാതെ ഞങ്ങളത് എടുത്തു വെച്ചിരിക്കുന്നു. പെട്ടെന്ന് അത് കണ്ടപ്പോൾ അവൾ നല്ല ഹാപ്പി അയാൾ. അങ്ങനെ അച്ഛനും അമ്മയും ഗിഫ്റ്റൊക്കെ കൊടുത്തു. അടുത്തത് ഏട്ടൻ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അടുത്ത് ഏത് ഗിഫ്റ്റാണ് ഫസ്റ്റ് തുറക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷനായി അയാൾക്ക്. അപ്പോൾ ഗോപുട്ടി ചോദിക്കണം അച്ഛൻ്റെ അടുത്ത് ഏത് ഗിഫ്റ്റ് അച്ഛൻ ഫസ്റ്റ് തുറക്കേണ്ടതെന്ന്. അപ്പോൾ ഏട്ടൻ പറയുക ഫസ്റ്റ് കിട്ടിയത് തന്നെ തുറക്കുക പറയാണ്. അങ്ങനെ ഗോപുട്ടി ഫസ്റ്റത്തെ ഗിഫ്റ്റ് തുറക്കുകയാണ് കേട്ടോ. ഞങ്ങളാരും തുറക്കാൻ സമ്മതിക്കില്ല, അവൾക്ക് തന്നെ തുറക്കണം എന്നുള്ള ഒരേ ഒരു വാശിയായിരുന്നു. അപ്പോൾ ഗോപുട്ടി തന്നെ തുറന്നു. ഗോപുട്ടിക്ക് ഗിഫ്റ്റൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുള്ളത് കാണുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റും. അവളിങ്ങനെ തുള്ളി ചാടിയായിരുന്നു ഗിഫ്റ്റൊക്കെ കണ്ടിട്ട്. കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ അച്ഛനമ്മ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗോപുട്ടിയുടെ അടുത്ത് എന്ത് ഗിഫ്റ്റാണ് വേണ്ടത് ബർത്ത്ഡേക്ക് വരുമ്പോൾ കൊണ്ടുവരേണ്ടത് എന്നുള്ളത്. അപ്പോൾ അവൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് മേക്കപ്പ് സെറ്റും കിച്ചൺ സെറ്റും ഒത്തിരി ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവരൊന്ന് ഓർത്ത് വെച്ചിട്ട് കൊറിയർ അയച്ചു വിട്ടിരിക്കുകയാണ് ബർത്ത്ഡേ ടൈമായപ്പോൾ. നമുക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞങ്ങളത് എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ ഗോപുട്ടിനെ കാണിക്കാണ്ട്. കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ചിലപ്പോൾ ഓപ്പൺ ചെയ്യണം പറയും, അതുകൊണ്ട് ഞങ്ങളത് എടുത്ത് വെച്ചു. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ഗിഫ്റ്റ് തുറക്കുകയാണ്. ഇത് കിച്ചൺ സെറ്റാണ് കേട്ടോ. കണ്ടില്ലേ, അവൾ ആകെ അത് കണ്ടിട്ട് അങ്ങോട്ട് ത്രില്ലായിരിക്കുകയാണ് എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട്.
എന്തൊക്കെയോ പറയുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. അടുത്ത അവളെ അച്ഛൻ കൊടുത്ത ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഗോപുട്ടിയുടെ ഏറ്റവും വലിയ ഹോബിയാണ് കളർ ചെയ്യുക എന്നുള്ളത്, അതുപോലെ ചിത്രം വരയ്ക്കുക. അവൾക്ക് എപ്പോൾ ഫ്രീ ടൈം കിട്ടണോ അപ്പോൾ അവൾ എന്തെങ്കിലുമൊക്കെ ചിത്രം വരയ്ക്കും, അതുപോലെ കളർ ചെയ്യുക. അങ്ങനെയൊക്കെയാണ് അവളുടെ ഹോബീസ്. എനിക്കറിയാമായിരുന്നു കേട്ടോ അതുപോലത്തെ എന്തെങ്കിലും ഗിഫ്റ്റ് തന്നെയാണ് ഗോപുട്ടിക്ക് വാങ്ങിക്കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അവൾ നല്ല ത്രില്ലായിട്ട് തുറന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഓരോന്നായിട്ട് എനിക്ക് കാണിച്ചു തരികയാണ് വീഡിയോ എടുക്കാനായിട്ട്. ഫസ്റ്റ് കളർ പെൻസിൽ കിട്ടി ഹാപ്പിയാണ്. അടുത്തത് എന്തൊക്കെ മാജിക് ബുക്കോ അങ്ങനെ എന്തൊക്കെ ബുക്കുകളാണ്, അടുത്ത പഠിക്കാനുള്ള എന്തൊക്കെ പുസ്തകങ്ങളൊക്കെ ഉണ്ട് അതിൽ. പെയിൻറ്റിങ് ബ്രഷാണ് കേട്ടോ, പെയിൻറ്റ് ചെയ്യാനുള്ള ബ്രഷും പെയിൻ്റൊക്കെ മേടിച്ചിട്ടുണ്ട്, ക്യാൻവാസൊക്കെ മേടിച്ചിട്ടുണ്ട്. കാരണം അവൾക്കതൊക്കെ ഭയങ്കര കാര്യമാണ് കാണുമ്പോൾ. ഇവിടെ ഒരുപാട് ഇരിക്കുന്നുണ്ട്, എന്നാലും പുതിയത് കാണുമ്പോൾ കുട്ടികൾക്ക് കുറച്ചുകൂടി സന്തോഷമല്ലേ. അങ്ങനെ അതൊക്കെ എടുത്ത് ഓരോന്നായിട്ട് നോക്കുകയാണ്. എനിക്ക് കാണിച്ചു തരണം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ബ്രഷ് എടുത്തിട്ട് അതിൽ കളർ ചെയ്യാനുള്ളതെന്നൊക്കെ പറഞ്ഞു തരികയാണ് എനിക്ക്. ഓരോന്നും എടുത്ത് കാണിച്ചു തരികയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ മൂന്നെണ്ണം എനിക്ക് ഫേവറേറ്റ് ആണ്. അയ്യോ അയ്യോ ഇതില് കേക്ക് അവൾക്കിങ്ങനെ വീഡിയോ എടുക്കുന്നതും അതുപോലെ വീഡിയോയ്ക്ക് സൗണ്ട് കൊടുക്കണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ സമ്മതിക്കാത്തതുകൊണ്ടാണ്. അവളത് പെൻസിലിൻ്റെ ബോക്സൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. വായ തുറന്നൊക്കെയാണ് ഞങ്ങൾ ചിരിക്കുന്നത്. പെൻസിൽ നമുക്ക് കാണിച്ചു തരികയാണ്. അടുത്ത് നമ്മൾ ബർത്ത്ഡേ സദ്യ കഴിക്കാൻ പോവാണ്. വിളക്കൊക്കെ ഇതുപോലെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചെറിയ രീതിയിൽ ഇതുപോലെ സദ്യയൊക്കെ ഉണ്ടാക്കി രണ്ടുപേർക്കും സദ്യയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗോപുട്ടി വേഗം കഴിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ടോയ്സിൽ കളിക്കാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞ് വൈകുന്നേരം പാർക്കിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളതാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ നടക്കും. ഗോപുട്ടി അവിടെ ചെറിയൊരു കുട്ടികൾ കളിക്കാനുള്ള ഊഞ്ഞാലും സീസോയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ ഇങ്ങനെ കളിക്കുകയും ചെയ്യും. ഗോപുട്ടി അങ്ങനെ ഊഞ്ഞാലാടാൻ വേണ്ടിയിട്ട് ഇതങ്ങനെ പോവായിരുന്നു. അപ്പോഴാണ് വേറൊരു ചെറിയ കുട്ടി ഇങ്ങനെ ഓടി വരുന്നത് ഊഞ്ഞാലിൽ കയറാൻ വേണ്ടിയിട്ട്. ആ കുട്ടി കളിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ഗോപുട്ടി അവിടെ നിന്ന് പോന്നു. എന്നിട്ട് ഇതിലിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. അച്ഛത് കറക്കി കൊടുക്കുകയാണ്. അങ്ങനെ ആളെല്ലാം ഹാപ്പിയിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. ഈ പാർക്കിൽ തന്നെ ഇതുപോലെ ചെറിയൊരു ലേക്ക് ഉണ്ട്. ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഈവനിങ്ങിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഗോപുട്ടിയാണെങ്കിൽ ഇതുപോലെ കളിക്കും. ഞങ്ങളിങ്ങനെ ചെറിയ കാറ്റൊക്കെ കൊണ്ടിങ്ങനെ എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. കാണാൻ നല്ല രസമാണ്. നമ്മൾ നാട്ടിൽ പോയ ഒരു ഫീലാണ് കേട്ടോ. ഗോപുട്ടി മീനൊക്കെ ചാടുന്ന കണ്ടിട്ടൊക്കെ നോക്കി നിൽക്കുകയാണ്. ഇവിടെ എന്തൊക്കെയാ അച്ഛനോട് ഇങ്ങനെ പറയുകയാണ്, രസമുണ്ട് കാണാമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ കുറേ നേരം നമ്മൾ അവിടെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ചെറിയ രീതിയിൽ മഴച്ചാറ് തുടങ്ങി. മഴ ചാറാൻ തുടങ്ങിയപ്പോൾ നമ്മൾ അവിടെ നിന്ന് പോയി കേട്ടോ. അടുത്ത് നമ്മൾ ഒരു ഷോപ്പിംഗ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഗോപിക്കുട്ടിക്കുള്ള ഡ്രസ്സൊക്കെ മേടിക്കാനായിട്ട് ഷോപ്പിലേക്ക് പോവാണ്. ഗോപുട്ടി ഡ്രസ്സൊക്കെ പൊക്കി പിടിച്ചങ്ങനെ വലിയ ആളായി കയറി പോവുകയാണ്. അങ്ങനെ അവൾക്കുള്ള ഡ്രസ്സ് അവൾ തന്നെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിൽ മൊത്തം ലേഡീസിനുള്ള ഡ്രസ്സുകളാണ്. ഇത് സെക്കൻഡ് ഫ്ലോറാണ്. ഇവിടെ മൊത്തം കിഡ്സിനുള്ള ഡ്രസ്സുകൾ, അതുപോലെ ടോയ്സ്, അവർക്ക് വേണ്ട ആക്സസറീസ് എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ മാളൊക്കെ ഇങ്ങനെ ചുറ്റി നടക്കുമ്പോൾ ഗോപുട്ടി ഇത് കളർ ബുക്ക് കാണുകയാണ്. അവൾക്ക് നല്ല ഇഷ്ടമായിട്ട് അവൾ ഇങ്ങനെ മറിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ പറയാണ് ഗോപുട്ടിക്ക് ഇഷ്ടമാവണമെങ്കിൽ എടുത്തോ എന്ന് പറഞ്ഞു. അങ്ങനെ ഗോപുട്ടി അതെടുത്തു. അങ്ങനെ നമ്മൾ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുണ്ട്. അടുത്ത് നമ്മൾ ഐസ്ക്രീം മേടിക്കാൻ പോവാണ്. അങ്ങനെ നമ്മൾ ഐസ്ക്രീം ഷോപ്പിൽ കയറി.
ഇവിടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് വെച്ചിട്ട് ഇവിടെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഐസ്ക്രീമാണ് കേട്ടോ. ഈ ഐസ്ക്രീം കഴിക്കുകയാണെങ്കിൽ നമുക്ക് ശരിക്കും നമ്മൾ റിയൽ ആയിട്ടുള്ള ഫ്രൂട്ട് കഴിക്കുന്ന ഒരു ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ ഷോപ്പിൽ നിന്ന് പഠിക്കുന്ന ഐസ്ക്രീമിനെക്കാട്ടി നല്ല റേറ്റ് കൂടുതലാണ് ഇവിടെ. സാധാരണ ഞങ്ങൾ ഈ ഷോപ്പിൽ വരുമ്പോൾ എപ്പോഴും നല്ല തിരക്കായിരിക്കും കേട്ടോ. ഇന്ന് മഴ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ ഫ്രീ ആയി ഇരുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബർത്ത്ഡേ വ്ളോഗ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സ്റ്റിച്ചിങ് വീഡിയോസും അതുപോലെ എൻ്റർടൈനിങ് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്. അതുവരെയ്ക്കും എല്ലാവർക്കും താങ്ക്സ്. ബൈ ബൈ.